കക്കയം പോകുന്ന ചെറിയൊരു ട്രിപ്പാണിത്. നെടുങ്കയം പോകാമെന്ന് കരുതിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഗൂഗിൾ മാപ്പൊക്കെ സെറ്റാക്കി വെച്ചപ്പോഴാണ് താൽക്കാലികമായിട്ട് ക്ലോസ്ഡ് ആണെന്ന് കാണണേ. അപ്പോൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പം മഴൻ്റെ ശക്തി കുറഞ്ഞിട്ട് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ റൂട്ട് മാറ്റാമെന്ന് പറഞ്ഞിട്ട് നേരെ കക്കയം വിട്ട്. കക്കയം പോകുന്ന റൂട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നീനി. അന്ന് ഭയങ്കര മഴ കാരണം മെയിൻ എൻട്രൻസ് വരെ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ വീട്ടിലേക്ക് തിരിച്ചേക്കാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ അനുഭവം ഇപ്രാവശ്യം ഉണ്ടാവുമെന്നൊരു പേടിയുണ്ടേനി. ഭാഗ്യത്തിന് മഴ ഒന്നും പെയ്തിട്ടില്ല. പോകുന്ന വഴികളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെള്ളച്ചാട്ടങ്ങളുണ്ട്. കക്കയം മെയിൻ ഗേറ്റ് എത്തുന്നതിൻ്റെ മുമ്പ് ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. പോയ സമയത്ത് കാലാവസ്ഥ കാണാൻ നല്ല ഭംഗിയുണ്ടേനി. ചില സ്ഥലത്ത് കോട മൂടിയിട്ട് അടിപൊളിയായി കാണാൻ. ചില സ്ഥലത്ത് നേരിയ തോതിൽ വെയിലേനി. രണ്ടാമത്തെ ടിക്കറ്റ് കൗണ്ടറാണിത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് പിന്നെ പാർക്കിംഗ് ഫീ ഉണ്ട്. ഇനി കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര കുരങ്ങൻ്റെ ശല്യമുണ്ട്. 3 കിലോമീറ്റർ നടക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ 250 രൂപ കൊടുത്താണ്ട് ഇവിടെ തന്നെ ഇല്ലേ, ഇവരെ തന്നെ ജീപ്പിലാണ് പോയത്.
കക്കയം ഡാമാണിത്. ജീപ്പ് ഇറങ്ങിയതിന് ശേഷം 200 മീറ്റർ ഓഫ് റോഡാണ്. അത് നടന്നിട്ട് വേണം വെള്ളച്ചാട്ടത്തിലെത്താൻ. രണ്ട് ഗൈഡുമാരുണ്ട് ഇവിടെ നിർദ്ദേശങ്ങളൊക്കെ നൽകാനും വേണ്ടിയിട്ട്. അരമണിക്കൂറാണ് ഞങ്ങൾ ജീപ്പിന് പറഞ്ഞ ടൈം. അതുകൊണ്ട് തന്നെ അരമണിക്കൂറിന് മുമ്പായിട്ട് അവിടെ എത്താൻ പറഞ്ഞിനി. ഇരുപത് മിനിറ്റോളം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളോട് തിരിച്ച് എത്താൻ പറഞ്ഞ ടൈമിൽ തന്നെ ഞങ്ങൾ ജീപ്പ് കയറാനും വേണ്ടി അവിടെ എത്തി. ബോട്ടിങ്ങൊക്കെ താൽക്കാലികമായിട്ട് ഇല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് പോന്ന്. കക്കയത്തുനിന്ന് തിരിച്ച് പോവുകയാണ്. കരിയത്തുംപാറ അതുപോലെ തോണിക്കടവ് എന്ന് പറഞ്ഞ 2 സ്ഥലങ്ങളുണ്ട്. നല്ല അടിപൊളിയാണ് കാണാൻ. ഞങ്ങൾ പോണതിൻ്റെ 2 ആഴ്ച മുമ്പ് കരിയത്തുംപാറയിൽ വെള്ളച്ചാട്ടത്തിൽ 17 വയസ്സുള്ളൊരു കുട്ടി മരിച്ചത് കാരണം താൽക്കാലികമായിട്ട് അവിടെ അടവാണ്. അവിടുന്ന് പിന്നെ നേരെ തോണിക്കടവിലാണ് എത്തിയത്. ടിക്കറ്റ് ഫീ ഉണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് കളിക്കാൻ പാർക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം പുഴ, ഒരു ഭാഗം മലപ്രദേശം, ഒരു ഭാഗത്ത് നോക്കിയാൽ നിരന്ന സ്ഥലം, അങ്ങനെയാണ്. ഇവിടെ സിനിമൻ്റെ ഷൂട്ടിങ്ങും അതുപോലെ വെഡ്ഡിങ് ഔട്ട്ഡോർ ഷൂട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചേക്കാണ്.